ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സ്പൈസസ് ആൻഡ് ഫ്ലേവേഴ്സ്. ഇന്ന് നമുക്ക് ഓവനില്ലാതെയും ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാതെയും എങ്ങനെയാണ് നല്ല അടിപൊളി ബേക്കറി സ്റ്റൈൽ എഗ് പഫ്സ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പഫ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു 1/2 ടീസ്പൂണ് ഷുഗറും ചേർക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യും യൂസ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കും. അരമണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ഡോ ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിന് മേലെ കുറച്ച് ഫ്ലോർ ഇട്ടിട്ട് നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുന്നത് നീളത്തിലാണ്. ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന ആ ഒരു തിക്നെസ്സിൽ നമുക്കിത് നീളത്തിൽ പരത്തിയെടുക്കാം. ഇത് ഇത്രയും മതി. നമുക്കിതിലേക്ക് ഇനി ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ ബട്ടർ നമുക്കിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇതിൽ നന്നായിട്ട് ലെയർ ഫോം ചെയ്യുള്ളൂ. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ നന്നായിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ നമുക്ക് കുറച്ച് മൈദ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. കുറച്ചധികം തന്നെ നമ്മൾ ഇതുപോലെ ഫ്ലോർ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ലെയർ നന്നായിട്ട് വിട്ട് വരുള്ളൂ. ഇനി ഇതുപോലെ 2 സൈഡിൽ നിന്നും നമുക്ക് സെന്ററിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന്റെ മേലെ കുറച്ച് മൈദ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി തിരിച്ചിട്ടിട്ട് ഈ സൈഡിലും നമുക്ക് മൈദ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ഇനി ഇത് അടച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കാം. ഇതിന് പകരം ഒരു ടവൽ വെച്ച് കവർ ചെയ്ത് ഫ്രീസറിൽ വെച്ചാലും മതി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ കുറച്ചൊരു ഹാർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ വീണ്ടും ഒന്ന് പരത്തിയെടുക്കാൻ പോവാണ്. ഇതുപോലെ നമുക്ക് നീളത്തിൽ തന്നെ പരത്തിയെടുക്കാം. ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ആ ഒരു തിക്നെസ്സിൽ ഞാനിത് വീണ്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മേലെ അഗൈൻ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ നമുക്ക് നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ എല്ലാ വശത്തേക്കും എത്തുന്ന രീതിയിൽ വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിന്റെ മേലെ നമുക്ക് കുറച്ച് ഫ്ലോർ ഇട്ട് കൊടുക്കാം. ഫ്ലോർ ഇടുമ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഇതിന്റെ സെന്ററിലേക്ക് 2 സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ മേലെ കുറച്ച് ഫ്ലോർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന്റെ 2 സൈഡും നമുക്ക് നന്നായിട്ട് ഫ്ലോർ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കിത് നേരത്തെ ചെയ്ത പോലെ തന്നെ അരമണിക്കൂർ നേരത്തേക്ക് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അരമണിക്കൂർ നേരത്തേക്ക് വീണ്ടും ഫ്രീസറിൽ വെക്കുകയാണ്. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് ചേർക്കുന്നത്. ഇത് 1 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവോള അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിന്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താം. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ ഈ പച്ചമുളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി 2-3 വേപ്പില കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ സവോളയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു നോർമൽ അളവാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ റോസ് സ്മെല്ല് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു ചെറിയ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത ടൊമാറ്റോ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന പപ്സിലുണ്ടാകുന്ന പോലെ ആ മസാലയ്ക്ക് ഒരു ചെറിയ മധുരം കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ മസാല നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാസ്ട്രി ഷീറ്റ് ഒന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്കിത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഒരുപാടൊന്നും നീളത്തിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ 4 പപ്സിനുള്ള അളവാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്ര പപ്സ് ആണോ ഉണ്ടാക്കാൻ ആവശ്യം അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ മൈദ എടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വീണ്ടും പരത്തിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒരുപാടൊന്നും റോൾ ചെയ്തെടുത്തിട്ടില്ല. ഞാൻ സൂം ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് ഇത് വലിയ പീസായിട്ട് തോന്നുകയാണ്. ഇതിപ്പോൾ നമുക്കിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് 2 പപ്സ് ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ പാസ്ട്രി ഷീറ്റും ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇവിടെ നമുക്ക് 4 പാസ്ട്രി ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം.
1 ടേബിൾ സ്പൂൺ മസാലയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് മസാല വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതെല്ലാം പുറത്തേക്ക് വരും. അതുകൊണ്ട് അധികം മസാല വെച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിന്റെ മേലെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്തത് ഇതുപോലെ കമഴ്ത്തി വെച്ചു കൊടുക്കാം. ഇനി 4 സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. മസാലയൊന്നും പുറത്തേക്ക് പോവാതിരിക്കാൻ ഫിംഗർ വെച്ചിട്ട് എഡ്ജസ് ഒക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇനി ഇതിന്റെ മേലെ ഒരു മുട്ട നന്നായിട്ട് അടിച്ചെടുത്തത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുട്ട നമുക്ക് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല പൊടിഞ്ഞു വരുന്ന നല്ല ലെയറോട് കൂടിയ പഫ്സ് കിട്ടുള്ളൂ. ഈ മുട്ട യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പാല് യൂസ് ചെയ്യാവുന്നതാണ്. മുട്ട യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പാലിനേക്കാളും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇനി ഒരു ബേക്കിംഗ് ട്രേയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റീലിന്റെ പ്ലേറ്റോ എടുത്തിട്ട് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഫ്സ് എടുത്ത് വെക്കാം. പ്ലേറ്റിൽ നന്നായിട്ട് തന്നെ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡ് വെക്കാം. 5 മിനിറ്റ് ഈ പാത്രം ഒന്ന് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് ഈ പഫ്സ് ഇറക്കി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ഒരു ലിഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. കണ്ടോ, പഫ്സ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു 35 to 40 മിനിറ്റ്സിന്റെ ഉള്ളിൽ നമുക്ക് ഒരു സൈഡ് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് റെഡിയായി കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു 10 മിനിറ്റ്സ് കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിപ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 20-25 മിനിറ്റിനകത്ത് ഇത് റെഡിയായി കിട്ടും. നമ്മുടെ എഗ് പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ലെയറോട് കൂടിയ നല്ല പൊടിഞ്ഞു വരുന്ന രീതിയിലുള്ള എഗ് പഫ്സ് ആണ്. ഇതിന്റെ മസാലയാണെങ്കിലും നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. താങ്ക് യു.